ബജാജിൻ്റെ ബൈക്കുകളിൽ കാണുന്ന DTSI ബാഡ്ജിങ് എന്താണ്? DTSI മീൻസ് ഡിജിറ്റൽ ട്വിൻ സ്പാർക്ക് ഇഗ്നിഷൻ സിസ്റ്റം. ബജാജിൻ്റെ പേറ്റന്റ് ടെക്നോളജിയാണ്. സാധാരണ ബൈക്കുകളിൽ ഫ്യൂവലിനെ ബേൺ ചെയ്യാൻ സിംഗിൾ സ്പാർക്ക് പ്ലഗ് ആണ് യൂസ് ചെയ്യാറ്. എന്നാൽ DTSI ബൈക്കുകളിൽ ട്വിൻ സ്പാർക്ക് പ്ലഗ് ആണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ എഫിഷ്യൻ്റായി ഫ്യൂവലിനെ ബേൺ ചെയ്യാൻ സാധിക്കും. അതുവഴി മൈലേജും പവർ ഔട്ട്പുട്ടും ഇമ്പ്രൂവ് ആവും. ഓവറോൾ വണ്ടിയുടെ പെർഫോമൻസിൽ തന്നെ ഡിഫറൻസ് വരും. ബജാജ് പിന്നീട് അവരുടെ ഈ ടെക്നോളജി NS200 ട്രിപ്പിൾ സ്പാർക്ക് പ്ലഗിലേക്കും അപ്ഡേറ്റ് ചെയ്തിരുന്നു.